Bir de şöyle de şöyle. Bir varsa da şöyle. Bayağı konuşuyorsun da ben de durdum. Merhaba sizinle. Anladım. Beni gördüğünüz gibi hissediyorum. Bu Ceren'in falan hep baylara sandoşun dolu bir yolu bir anıda yapalım. Yolu durum. Bu sinema çoğunluğunda sanıyordu. Kurtum adayı o. Meridani kanuva, alingil, ağır yedir, endo nişil o tettuva. Yanlık yedir, bir komersiyon sahibi verildi. Anlın yedirle, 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 business'ın da var derin. Yani basically, yedirle, ariyat bir bilgiler, yedirle, manzila var bir sahibi. Aslında namur, തുടങ്ങുന്ന സമയത്ത് ഒരാൾ നമ്മുടെ ഒരു കഥ പറയാൻ വരുന്ന സമയത്ത് നമ്മൾ ആ പറയുന്ന ആളിന്റെ ഒരു ഇന്റൻഷനും അങ്ങനെ ചെയ്യണം നമുക്ക് വർക്കൗട്ടിൽ നോക്കാം എങ്ങനെ മുന്നോട്ട് പോകുന്നു പറഞ്ഞത് നോക്കാമെന്നു അത് കഴിയുമ്പോഴാണ് വിനോദ പിക്ചർ വരുന്നത് വിനോദ് കഥ പറയാൻ വരുന്നത് വിനോദ് കഥ പറയുന്ന സമയത്തൊക്കെ വിനോദ് ഷിജുവാണ് അപ്പോഴും കഥ പറയുന്നത് വിനോദ് എന്ന് പറയുന്നത് വിനോദ് അവിടെ സഹിക്കുന്നു ഞാൻ ഷിജുവിനോട് രണ്ടു ദിവസം കഴിഞ്ഞു ഈ മനുഷ്യനെ കൊണ്ട് പണം ചെയ്യാൻ പറ്റുമോ ചെയ്യുന്നു ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കാൻ കഥയറിയാവുന്ന പോലും എനിക്ക് തോന്നുന്നില്ല പുള്ളിക്ക് പറ്റുമോ ഇല്ലയോ ഇതോ നല്ല കേട്ടാ മരുന്നുള്ളവനാണ് പറഞ്ഞത് നമ്മുടെ മരുന്നുള്ളവനാണെങ്കിൽ നമ്മളെ കുടിച്ചോണ്ടോ പടം എടുക്കാൻ പറ്റുമോ നല്ല കേട്ടാ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും നിങ്ങൾ നോക്കിയോ ഭീകരമായിട്ട് അവൻ പടം ചെയ്യും എന്നെ വിശ്വസിക്കുന്നു പറഞ്ഞു അപ്പോഴും എനിക്ക് വിനോദം വിശ്വാസം ഞാൻ നിങ്ങളെ പറയട്ടെ അപ്പൊ ഒരുപാട് ഹ്യൂമർ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട് ഹ്യൂമർ നമ്മൾ കേട്ടിട്ടുണ്ട് ഇത്ര ഓർഗാനിക് ആയിട്ട് വിനോദം ഡീറ്റെയിലിംഗ് ആയിട്ട് ഹ്യൂമറിനെ കൈകാര്യം ചെയ്ത രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സിനിമയുടെ കൊമേഴ്സ്യൽ അറിയാൻ വയ്യാത്തൊരു മനസ്സിലാണ് ഞാൻ ആദ്യം പറഞ്ഞത് പക്ഷെ സിനിമ കാണാത്തൊരു മനസ്സിലാണ് ഞാൻ ആരോടും പറയുന്നില്ല ഞാൻ ഒരുപാട് സിനിമ കാണുന്ന മനസ്സിലാണ് ഞാൻ അത്രയ്ക്ക് ആഴ്ചയിൽ ഇതാണ് എന്റെ ബ്രീഫ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ സിനിമയാണ് എന്റെ എല്ലാം അതിൽ പറയുകയാണെങ്കിൽ വിനോദം എടുത്തു വെച്ചിരിക്കുന്ന ഓർഗാനിക് ആയിട്ടുള്ള ഹ്യൂമർ റൈറ്റിംഗ് ഒരു ശകലം പോലും ഹമ്പും ബമ്പും ഇല്ലാതെ നിങ്ങൾക്ക് ഫീൽ ചെയ്ത് ത്രൂ ഔട്ട് സാധനങ്ങൾ രണ്ട് മണിക്കൂർ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങൾ എന്റെ ഗ്യാരണ്ടി നാളെ അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ അല്ലെങ്കിൽ ഒരു വാക്ക് പറയത്തില്ല അതാണ് നിങ്ങൾ മന്ദാനം ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് മെയിൽ 24 നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ പണം കാണാം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ വളരെ ചെറിയ രീതിയിൽ ഞങ്ങൾ തുടങ്ങി പടം ഇന്ന് വിവിൻ വന്നിട്ടുണ്ടെങ്കിൽ അല്ല വിവിനാണ് വിവിനായിട്ട് ഒരു പാട്ടൊക്കെ ഇന്റർനാഷണൽ ലെവലിൽ നിൽക്കുകയാണ് പേര് ഇനി വീട്ടിന്റെ മാറ്റണം നമുക്ക് വേറെ പേരാക്കണം ഡബ്സിയുടെ ഡബ്ബാന്നൊക്കെയുള്ള രീതിയിൽ നമുക്ക് പേര് മാറ്റേണ്ടത് അപ്പം ഇവൻ അങ്ങനെ പാടിയിട്ടുണ്ട് ഡബ്സിയുടെ അപ്പൊ അങ്ങനെ ആ രീതിയിൽ അത്യാവശ്യം ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്ന രീതിയിൽ തന്നെ ഞങ്ങളും സഹകരമായിട്ട് ഒരു രീതിയിൽ ഞങ്ങൾക്ക് ഉണ്ടായി ഭയങ്കരമായിട്ട് ഒരു ചെറിയ വർദ്ധനെ ആ ഒരു രീതിയിൽ എത്തിച്ചു പിന്നെ അത്യാവശ്യം വളരെ സന്തോഷമുള്ള കാര്യം ഇന്ന് മലയാള സിനിമ അറിയുന്ന എല്ലാ രാജ്യങ്ങളും നമ്മൾ ഈ പടം റിലീസ് ചെയ്യുന്നുണ്ട് അത് പാർട്ടി അങ്ങനെ എന്റെ ചെറിയ ജേണി ഒരൊറ്റ പോസ്റ്ററിലൂടെ തന്നെ ഭയങ്കര ഭീകരമായിട്ട് ഒരു സോഷ്യൽ മീഡിയ പ്രൊമോഷനും ഇല്ലാതെ എന്റെ ക്രൂ മാത്രം ചെയ്ത പ്രൊമോഷനാണ് മന്ത്രാലയത്തിൽ ആദ്യത്തെ പോസ്റ്റർ ചെയ്യുന്നതാണ് ഒരു സോഷ്യൽ മീഡിയ പ്രൊമോഷൻ ഒരു രൂപ ഞങ്ങൾ കൊടുക്കാതെ എന്റെ ക്രൂ മാത്രം ചെയ്തതാണ് എന്റെ ടീം ചെയ്തതാണ് അവർക്ക് എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷമുണ്ട് അവരെ കൂടെ നിർത്തിയിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നത് നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഞാൻ ജീവിക്കുകയാണ് ഈ പടത്തിലൂടെ താങ്ക് യു സോ മച്ച് പറഞ്ഞു നിങ്ങൾ കാണാം മെയ് 24 കാണാം അത് കഴിഞ്ഞ് നമ്മൾ സംസാരിക്കും താങ്ക് യു അൽത്താഫ് താങ്ക് യു അനാർക്കലി വളരെ ചെറിയൊരു ബാങ്ങാണ് നിങ്ങൾ ട്രസ്റ്റ് ചെയ്ത് കൂടെ നിന്നതിൽ ഒരുപാട് സന്തോഷം താങ്ക് യു സോ സഞ്ജുവേട്ടൻ സിനിമയുടെ സമയത്തിരിക്കുമ്പോൾ സഞ്ജുവേട്ടൻ പറഞ്ഞ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞത് ഇപ്പൊ അതിനോടൊക്കെ പറയാനുള്ളത് ഇപ്പൊ നമുക്ക് ഇപ്പൊ നമ്മൾ ഒരുപാട് പ്രൊഡ്യൂസർമാരെ കണ്ടിട്ടുണ്ട് തിരിച്ചുണ്ട് എനിക്ക് തോന്നുന്നു മലയാള സിനിമയിലെ ഏറ്റവും മികച്ച പ്രൊഡ്യൂസർ ഒരു പക്ഷെ സഞ്ജുവേട്ടായിരിക്കും അത് മന്ദാനയുടെ പ്രൊഡ്യൂസർ ആയതുകൊണ്ടല്ല അത് എന്താണ് ഇതൊരു പ്രൊഡക്ഷന്റെ പല പ്രൊജക്ടിലൂടെയൊക്കെയാണ് എനിക്ക് മനസ്സിലാവുന്നത് കാരണം എന്താ വെച്ചാല് ഇപ്പൊ സഞ്ജുവേട്ടൻ ആദ്യം വീട്ടിൽ സഞ്ജുവേട്ടൻ പറഞ്ഞ കാര്യമാണ് വിനോദ
സിനിമ എന്നുള്ള രീതിയിൽ കണ്ടന്റാണ്. ആ കണ്ടന്റ് നല്ല കണ്ടന്റ് ചെയ്യാവുന്നതാണ്. ഇതേ സാമ്പത്തിക വശങ്ങളെ കുറിച്ച് നിങ്ങൾ നോക്കരുത്. ഇതിൻ്റെ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുക എന്നുള്ളതല്ല, നല്ല കണ്ടന്റ് നിങ്ങൾ ചെയ്യുക, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്യുക. സിനിമ കണ്ട് ആളുകൾ തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ അവർ ഹാപ്പി ആയിരിക്കണം. അപ്പം ആ ഒരു വിശ്വാസം എനിക്ക് കാക്കാൻ പറ്റിയിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. വിഷയമാറ്റാണ്, ശബ്ദ തിരിക്കാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ സിനിമയുടെ മന്ദാകിനിയുടെ കഥ, ഈ സിനിമയുടെ മനോഹരമായ വിഷ്ണു പകർത്തിലുള്ള എൻ്റെ ഫോട്ടോഗ്രാഫർ ഡി ഒ പി ഷിജു ഭാസ്കറാണ്. ഷിജുഭായി നമ്മൾ അധികം അത്ര അധികം നാളത്തിനും പരിചയമില്ല. ഞങ്ങൾ വേറെ ഒരു ഷോർട്ട് ഫിലിം കോമ്പറ്റീഷനായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പരിചയമാണ്. അപ്പോൾ ഈ സിനിമയുടെ ഒരു ദിവസം എന്നോട് ഒരു സിനിമയുടെ ഐഡിയ ഉണ്ട്, നിങ്ങളൊന്ന് കേട്ടോന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ മന്ദഗിരിയിലേക്ക് ഇന്നാവുന്നത്. ആ കഥ കേട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു ഒന്നര വർഷം ആയപ്പോഴാണ് ഇപ്പോൾ ഈ ട്രെയിലർ വന്നിരിക്കുന്നത്. അതുവരെയുള്ള ഒരു ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ദിവസം തരയില്ല, അത്രയും കഥകളുണ്ട് ഞങ്ങൾക്ക് പറയാനായിട്ട്. സഞ്ജുവേട്ടൻ്റെ കയ്യിലേക്ക് മന്ദഗിരിയുടെ പ്രൊജക്ട് എത്തുന്നതിന് മുമ്പുള്ള ഒരു ഭീകരമായിട്ടുള്ളൊരു സർവൈവൽ ഒരു സ്റ്റോറി തന്നെ ഉണ്ടാവും നമുക്ക് അനുഭവമുണ്ടായിട്ടുള്ള നമ്മുടെ ജേണിയിലുണ്ടായിട്ടുള്ള കഥകൾ. അപ്പോൾ അത് പിന്നീട് ഒരു അസിൽ പറയാം. അപ്പോൾ ഷിജു ഭാസ്കറിനോട് ശരിക്കും പറഞ്ഞാൽ നന്ദിയിൽ തീരുന്ന ഒരു ഒരു തീരുന്നൊരു വാക്കല്ല, അത് അതിനപ്പുറത്തേക്കുള്ളൊരു കടപ്പാടും എനിക്ക് ഉള്ളവരൊക്കെയാണ്. പിന്നെ സൗമ്യത വർമ്മ ഈ പ്രൊജക്റ്റിൻ്റെ പ്രൊജക്ട് ഡിസൈനറാണ്. ഈ മന്ദഗിരിയുടെ ഈ കഥ കേട്ടിട്ട് ഇതുവരെയുള്ള നിമിഷം വരെ ഈ പ്രൊജക്റ്റിനെ അത്രയും അച്ചടക്കത്തോടുകൂടിയും പ്ലാനിങ്ങോടു കൂടിയും കൊണ്ട് പോകുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളതാണ് സൗമ്യത. നല്ല അച്ചടക്കം ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേരോട് എനിക്ക് ഇതിൻ്റെ നന്ദിയും കടപ്പാടും പറയാനുണ്ട്. ഷിഹാബ് കണ്ണല നമ്മുടെ പ്രൊജക്ട് കൺട്രോളറാണ്. നമ്മുടെ ഈ പ്രൊജക്റ്റിൻ്റെ ആദ്യം ലെവലിലുള്ള ഡിസ്കഷനിലൊക്കെ നമ്മളിപ്പോൾ ഉണ്ടായിരുന്ന ഷിഹാബ്. ഷിഹാബിക്ക് ഇപ്പം നമ്മുടെ ഈ പ്രൊജക്റ്റ് ഓണാവുന്നവരെയുള്ള എല്ലാ ഫീൽഡിലും നമ്മളോടൊപ്പം കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് ഇത് ഇതുവരെ എത്തുന്നതിൽ പ്രധാന പങ്ക് വെച്ചിട്ടുള്ളതാണ്. ഇക്കോട് എൻ്റെ നന്ദി അറിയിക്കുന്നു. പിന്നെ നമ്മുടെ സിനിമയിലെ നായകൻ നായകട്ടുള്ള അൽത്താഫും അത്രയുമുണ്ട്, അവരോട് പ്രത്യേകം നന്ദി പറയേണ്ടതായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഈ കഥ അങ്ങനെ ഡിസ്കസ് ചെയ്യാൻ പറഞ്ഞിട്ട് നമുക്ക് അൽത്താഫ് നമ്മുടെ ചർച്ചയിലേക്ക് വന്നു. അൽത്താഫിൻ്റെ ഡയറക്ഷൻ പ്രൊജക്റ്റ് ഈ സമയത്ത് നടക്കുന്നുണ്ടായിരുന്നു. ഭാഗത്തിന് ഹീറോയായിട്ടുള്ള ആ പ്രൊജക്റ്റ് നടക്കുന്ന സമയത്താണ് നമ്മൾ മന്ദഗിനിയായിട്ട് അൽത്താഫിനായിട്ട് ചെല്ലുന്നത്. അൽത്താഫ് വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞു, പക്ഷേ അതിൻ്റെ പടത്തിൻ്റെ ഡേറ്റും കുറേ ഇഷ്യൂ ആയി. പക്ഷേ വേണമെങ്കിൽ അൽത്താഫിന് ഇന്ന് മാറാമായിരുന്നു, പക്ഷേ അൽത്താഫ് സ്വന്തം പടം ഉണ്ടെങ്കിലും നമ്മളോടുള്ള നമ്മുടെ പ്രൊജക്റ്റിനോടുള്ള താല്പര്യം കൊണ്ട് നമ്മളോടൊപ്പം നിന്നു. അത് അദ്ദേഹത്തിനോട് എനിക്ക് പ്രത്യേകം നന്ദിയുണ്ട്. അജയനോട് എൻ്റെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഫാമിലി, എൻ്റെ വൈഫ്, എല്ലാവരും ഇതിൻ്റെ ഒരു പാർട്ടായിട്ട് ഉള്ള ആളുകളാണ്. എല്ലാവരോടും മറ്റൊരാൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. നമസ്കാരം. ഇത് നാട് വിട്ടു പോകണം. ഞങ്ങൾക്ക് ഈ സ്റ്റേജിലെ മോണിറ്റേഴ്സ് കേൾക്കുന്നില്ല കേട്ടോ, ഒന്നും കേൾക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങളൊരു കറക്കിക്കുത്താണ്. ഓക്കെ, അപ്പം എനിവേ ലൈവ് അവിടുന്ന് പറഞ്ഞ പോലെ 12 o'clock 12 മണിക്ക് നമ്മുടെ ഓൺലൈൻ ട്രെയിലർ ലോഞ്ച് ആണ്. ആരാ ഓൺലൈൻ ട്രെയിലർ ലോഞ്ച് ചെയ്യുന്നത്? നമ്മുടെ പ്രിയപ്പെട്ട സൂപ്പർ സ്റ്റാർ പൃഥ്വി രാജ് ഓൺലൈൻ ലോഞ്ച് ഇവിടെ അത് ലൈവായിട്ട് ലോഞ്ച് ചെയ്യുന്ന ആഗ്രഹമുണ്ട്. സോ കാണിച്ച മന്ദാകിനി ഡയറക്റ്റഡ് ബൈ വിനോദ് ലീല, produced by Sanjo Nitan Spire Productions, overseas distribution by Fast Films, avade cast crew ella
എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും മീഡിയയുടെ സാന്നിധ്യം നിങ്ങളുടെ പെർമിഷനോട് കൂടി നമുക്ക് ഇതിന്റെ ഒഫീഷ്യൽ ട്രെയിലർ ലോഞ്ച് ഇവിടെ നടത്തിയാലോ. ഒഫീഷ്യൽ ലോഞ്ച് ചെയ്യുന്നതിനായി ഇവർ രണ്ടുപേരുടെ സാന്നിധ്യത്തിൽ, നിങ്ങൾ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വേദിയിലേക്ക് ഐ വുഡ് ലൈക്ക് ടു വെൽക്കം ദ മെയിൻ കാസ്റ്റ്, ഈ സിനിമയുടെ മുഖ്യ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന ഐ വുഡ് ലൈക്ക് ടു വെൽക്കം അൽതാഫ് സലീം ആൻഡ് നമ്മുടെ പ്രിയപ്പെട്ട ആരോമൻ ആൻഡ് അമ്പലി. നല്ലൊരു കൈകാര്യമാണ് സ്വാഗതം ചെയ്യാം. മന്ദാകിനി എന്ന ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ മുഖ്യ കഥാപാത്രങ്ങളായി വരുന്നത്. സോ ലോഞ്ച് ചെയ്യുന്ന തൊട്ട് മുമ്പ് ഇവർക്ക് മന്ദാകിനി എന്ന സിനിമയെ കുറിച്ച് എന്തായാലും പറയാനുണ്ടാവും. സോ അൽതാഫ്, ഐ റിക്വസ്റ്റ് യു പ്ലീസ് സ്പീക്ക് എ ഫ്യൂ വേർഡ്സ്. മൈ കളർ ചെയ്യ എനിക്ക് ആയതുകൊണ്ടൊരു സഞ്ജുവേട്ടന് കാശ് തിരിച്ചിട്ടണം, അതിനെ അടുത്ത പടം ചെയ്യാൻ പറ്റണം, അത്രേ ഉള്ളൂ. ഹ്യൂമർ പഠിപ്പിച്ചിട്ടുണ്ട്, അങ്ങനത്തെ പടങ്ങളായിരിക്കും ചെയ്യാൻ പോവാ. പിന്നെ വേറെ അങ്ങനെയല്ല, ബാക്കി എല്ലാവരും മമ്മായിക്ക് വരച്ച പടം വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ടല്ലോ. ഒരു സംവിധായകൻ കൂടെയാണല്ലോ അൽതാഫ്, ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ നടി നടന്മാരെക്കാളും കൂടുതൽ സംവിധായകരാണ്. അതെന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല, അതെന്താണ് കാരണം ഞാൻ അവരോട് ചോദിക്കാം. പക്ഷെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ഇൻപുട്ടും ഒരു സഹായവും ഇതിൽ വന്നിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. പിന്നെ ഒരു ഔട്ട് ആൻഡ് ഔട്ട് കോമഡി ചിത്രമാണ്, ഫൺ ഹ്യൂമർ ചിത്രമാണ്, അങ്ങനെ തന്നെ പറയില്ലേ അൽതാഫ്? അല്ലേ, ഇയാൾ ലൈഫ് ഇത്ര സീരിയസ് ആണോ? വലിയ മഹാനടന്മാരും പരിപാടിയും അങ്ങനെയാണല്ലേ ജീവിതത്തിൽ, ഇങ്ങനെ നമ്മുടെ ചെറുചേട്ടനൊക്കെ അല്ലെ സ്ക്രീനിൽ വരുമ്പോൾ നമ്മളെ ചിരിപ്പിച്ച് പെണ്ണാരടക്കും. അനാർക്കലി, സോ ലവ്ലി ടു സീ യു ഈ ഒരു ചിത്രത്തിൽ, ഈ ഒരു ഹീറോ പരിവേഷത്തിൽ. എങ്ങനെയുണ്ടായിരുന്നു മന്ദാകിനി എന്ന ചിത്രത്തിന്റെ യാത്ര? ആൻഡ് ടെൽ മീ വാട്ട് യു ഫീൽ അബൌട്ട് ഇറ്റ്. നല്ല സുലേഖ മനസ്സിന് ശേഷം ഞാൻ ഫുൾ ഇൻവോൾവ് ആയിട്ട് നിന്ന ഒരു സിനിമ ഇതാണ്. അത് എനിക്ക് ഇവരോടുള്ള ഒരു ബന്ധം കൊണ്ട് തന്നെ, എനിക്ക് സ്നേഹമാണ് ഇവരോടൊക്കെ. കാര്യം എന്നെ ഭയങ്കര നന്നായിട്ടാണ് ട്രീറ്റ് ചെയ്തതും കൺസിഡർ ചെയ്തതും ഒക്കെ. പിന്നെ സിനിമ പറഞ്ഞാലും ശിചേട്ടൻ ആദ്യമായി കഥ പറയാൻ വരുമ്പോൾ തന്നെ എനിക്ക് ഐ വാസ് കൺവിൻസ്ഡ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കഥ കൂടിയാണ്. പിന്നെ ഹ്യൂമർ അധികം അങ്ങനെ ചെയ്തിട്ടില്ല. സോ ഞാൻ വിചാരിച്ചു എങ്ങനെയല്ലാരും ഹ്യൂമർ അൽതാഫ് പഠിപ്പിച്ച ശേഷം വർക്ക്ഔട്ട് ചെയ്യാൻ എങ്ങനെയാണ് ഹ്യൂമർ ചിത്രം പൊതുവെ ചെയ്യാൻ അത്ര ഈസി അല്ല എന്ന് ഇങ്ങനെ പണ്ട് കുറേ കാലമായിട്ട് കേൾക്കണോ, ബട്ട് എങ്ങനെ പുൾ ഓഫ് ചെയ്തു? ഹൗ വാസ് ഇറ്റ്? അല്ല, അത് എന്റെ പെർഫോമൻസ് കൊണ്ടാണ്, അതിലെ കഥയുടെ പോക്കിൽ ഹ്യൂമർ ഉണ്ടായിരുന്നു. അത് ഇപ്പൊ ഞാൻ ഇപ്പം വലിയ അഹങ്കാരം പറഞ്ഞാൽ മുമ്പ് കുറച്ച് അഹങ്കാരം വേണമെന്നാണ് അല്ലെ. ഈ പടത്തില് അൽതാഫ് നായകനായിട്ടുള്ള ആദ്യത്തെ ഒരു സിനിമയാണ്, അപ്പം എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഈ നമ്മൾ കുറച്ച് സിനിമകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ സിനിമയിലെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത്, ഷൂട്ട് കഴിഞ്ഞിട്ടും ആൺകുട്ടികളായിട്ട് പെൺകുട്ടികളായിട്ട് ഇവരൊന്നും പിരിഞ്ഞു പോയിട്ടില്ല, എല്ലാവരും ഇപ്പോഴും ഉണ്ട്. ഞാൻ മാത്രമല്ല, ഞാൻ ഒരു ചെറിയ തിരക്കിൽ പോയി, പക്ഷെ ഇവരൊന്നും ഇതുവരെ ഒരു ദിവസം പോലും പിരിഞ്ഞായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പം അത്രയും 100% ആത്മാർത്ഥയിൽ ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. എനിക്കും വളരെ ഹാപ്പി ആയിരുന്നു, നമുക്കൊരു ഷൂട്ടായിട്ടില്ല തോന്നിയ നമ്മുടെ ഒരു അയലോകത്ത് നമുക്ക് സ്നേഹമുള്ള ഒരു വീട്ടിലെ കല്യാണം കൂടുന്ന പോലെ ഒരു പ്രതീതിയായിരുന്നു എനിക്ക്. പിന്നെ എല്ലാവരോടും താങ്ക്സ് എന്നെ ഈ വേഷം ധൈര്യമായിട്ട് ഏൽപ്പിച്ചത്. ഹാപ്പി, ഞാൻ ഹാപ്പി. ഞാൻ ആദ്യമേ ഒരുപാട് സന്തോഷം, ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരുപാട് ഇവന്റുകൾക്ക് പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇത് അഭിനയിച്ച ഒരു സിനിമയുടെ ആദ്യത്തെ ട്രെയിലർ ലോഞ്ചാണ്. അത് വലിയ സന്തോഷം ഇങ്ങനെ ഒരു വേദിയിൽ വന്നിരിക്കാൻ സാധിച്ചതിൽ എന്നെ ഒരുപാട് പേരോട് നന്ദി പറയണം, കുറേ പേരോട് പറയണം. ഏബിള്, ശ്രീചേട്ടൻ, വിനോദേട്ടൻ, സഞ്ജുവേട്ടൻ, അങ്ങനെ ഒരുപാട് പേരോട്. ഈ ഏത് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഒരു സിനിമ ആഗ്രഹിച്ച് നടക്കുന്ന അല്ലെങ്കിൽ സിനിമ മോഹിച്ച് നടക്കുന്ന ഏതൊരാൾക്കും കിട്ടാവുന്ന ഒരു ഒരുപാട് ട്രീറ്റ്മെൻറ്റ് കിട്ടിയ ഒരാളാണ് ഞാൻ. ഈ സിനിമയിൽ വരുമ്പോൾ ഈ സിനിമയുടെ തുടക്കം മുതൽ അല്ലെങ്കിൽ ഇപ്പോഴും ഈ ടൈം പോലും ഇതിൻ്റെ പല കാര്യങ്ങളിൽ എന്നെ കൂടെ അവർ ഉൾപ്പെടുത്തി എന്നെയും കൊണ്ടുപോകാറുണ്ട്. പല സ്ഥലങ്ങളിലും പ്രൊമോഷൻ ആയാലും ഡി എ ചെയ്യുന്നിടത്തും എല്ലായിടത്തും പോയിരുന്നു ഇതൊക്കെ കാണാനുള്ള ഭാഗ്യം ഒരു തുടക്കക്കാരന് കിട്ടാമെന്നുള്ളത് ഭയങ്കര ഭാഗ്യമാണ്. അതിന് എന്നെ കൂടെ കൂട്ടിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ നമ്മൾ
എന്താണ് സാധാരണയും ഓരോ സിനിമ ഇവന്റുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതുകൊണ്ട് അഭിനയിച്ചവരും അതിൻ്റെ പിന്നണി പ്രവർത്തിച്ചവരും എല്ലാവരും തമ്മിലുമുള്ള വൈബും കാര്യങ്ങളും ഇന്റർവ്യൂസിലും അല്ലെങ്കിൽ അവരിതുപോലെ ഫംഗ്ഷനിൽ വന്ന് നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ ഞാനും നമ്മൾ ഓൾറെഡി സിനിമ വാങ്ങിക്കുന്ന എല്ലാവർക്കും ആഗ്രഹമുണ്ടാവും നമുക്കും അതുപോലെ എന്താണ് സംഭവിക്കുന്നത്. അതുപോലെ എനിക്കത് സംഭവിച്ചത് ഈ സിനിമയിലാണ്. കാര്യം അജയ് വാസുദേവൻ ഉൾപ്പെടെയുള്ള വലിയ ഡയറക്ടേഴ്സ് എനിക്കിപ്പോൾ വേണമെങ്കിൽ പറയാം എൻ്റെ സിനിമയിൽ ഏറ്റവും അടുത്ത ചേട്ടന്മാരാണെന്ന് പറഞ്ഞ് എനിക്ക് എടുത്ത് പറയാം അജേട്ടനാണെന്നൊക്കെ. അങ്ങനെയുള്ള സൗഹൃദം തന്ന സിനിമയാണ്. ഇപ്പോഴും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്ന സിനിമയാണ്, പഠിപ്പിച്ച സിനിമയാണ്. പിന്നെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഒരു സീനാണെങ്കിൽ കൂടി ആ സിനിമയുടെ കഥയ്ക്ക് അല്ലെങ്കിൽ സിനിമയുടെ പോക്കിന് നമ്മുടെ ആ ഒരു സീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. അതുപോലെ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കഥാപാത്രം ചെയ്ത സിനിമ കൂടിയാണ്. അപ്പോൾ ഈ സിനിമയിൽ ഒരുപാട് പേരെ നോക്കിയിട്ട് അവസാനം എന്നിലേക്ക് ഈ കഥാപാത്രത്തിൽ എത്തിച്ച അല്ലെങ്കിൽ എൻ്റെ പേര് പറഞ്ഞ ഏബിളിന് ഒരുപാട് നന്ദി. എനിക്ക് പകരം ഒരുപാട് ആൾക്കാർ എനിക്ക് നോക്കിയതാണ്, പക്ഷേ ആ തിരക്കായ എനിക്ക് പകരം നോക്കിയ ആൾക്കാരൊക്കെ തിരക്കായതിനും അവരോട് നന്ദി. അവർക്ക് ആ തിരക്കാവാൻ സിനിമകൾ കൊടുത്ത ആ ഡയറക്ടേഴ്സിന് നന്ദി, ആ പ്രൊഡ്യൂസേഴ്സിന് നന്ദി, ഒപ്പം ദൈവത്തിനോട് ഒരുപാട് നന്ദി. അപ്പോൾ മെയ് 24 തീയതി എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണുക. 2 മണിക്കൂർ സംതിങ് ഉറപ്പായിട്ട് ചിരിക്കാം, പിന്നെ ഉറപ്പായിട്ട് ചിരിക്കാം. പിന്നെ ഇത് അല്ല ഇതൊക്കെ അറിയാമോ? കഴിഞ്ഞു പുള്ളി ഹാപ്പി ആയിരുന്നു, പാട്ട് കേട്ടപ്പോ അങ്ങനെ പാടി. പൊതുവെ സ്വന്തം പാട്ട് എഴുതും ചെയ്യും അങ്ങനെയൊക്കെ അല്ലേ? അപ്പൊ മറ്റൊരു സ്റ്റുഡിയോയിൽ വന്നപ്പോ എന്റെ ഫ്രണ്ടിന്റെ സ്റ്റുഡിയോയിൽ വന്നപ്പോ പോയി കണ്ടു. അല്ല അത് ആ പാട്ടിന് ഒരു പ്രത്യേക ആ ഒരു ടൈപ്പ് ടോണിന്റെ ആവശ്യമുണ്ടായിരുന്നു. ബെസ്റ്റ് ഓപ്ഷൻ പുള്ളിയായിരുന്നു. അതാണോ നമ്മൾ ആദ്യം റിലീസ് ചെയ്യാൻ പോകുന്ന പാട്ട്? ആദ്യം ഫസ്റ്റ് സോങ് അത് തന്നെയാണ്, ഡാബ്സിയുടെ ഈ പാട്ടാണ് ആദ്യം റിലീസ് ചെയ്യാൻ പോകുന്നത് അല്ലേ? എന്നാണ് ഇപ്പോഴത്തെ ഒരു പാടാ. ചോദിച്ചാൽ മൂഡ് വാക്ക് ചെയ്യൂല, പാട്ട് പാടാൻ പറഞ്ഞാൽ പാട്ട് പാടില്ല. പവനായി ആ സിനിമ ഉണ്ടല്ലോ, അപ്പൊ എന്ന് പറയുന്ന പോലെ അതിന് എത്തല്ല എനിക്ക് ഭയങ്കര പ്രത്യേകത തോന്നി. മൊത്തത്തില് നല്ലതാണ്, ഭയങ്കര രസമുണ്ട് കാണാനുള്ള, കാണണം എന്ന് തോന്നിപ്പിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അതങ്ങ് ആധികാരികമായിട്ടൊന്നും പറയാനുള്ള അത്രയും വളർച്ചയൊന്നും എനിക്കായിട്ടില്ല, പക്ഷെ ഇത് നന്നാവും, അടിപൊളിയാവും. നമ്മളൊരു 6 വർഷമായി കുറച്ച് സ്ക്രിപ്റ്റ് പരിപാടികളൊക്കെ പല പ്രൊഡ്യൂസറൊക്കെ സംസാരിച്ചിട്ടുണ്ട്, കുറേ പ്രോജക്റ്റൊക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ നോക്കി. പക്ഷെ ആദ്യമായിട്ടാണ് ഞങ്ങൾ ബുധനാഴ്ച കഥ പറയുന്നു, വെള്ളിയാഴ്ച സിനിമ അനൗൺസ് ചെയ്യണമെന്ന് പറയുന്നു, സോറി ഞായറാഴ്ച സിനിമ അനൗൺസ് ചെയ്യണമെന്ന് പറയുന്നു. അപ്പോൾ അത് ആദ്യമാണ്, എക്സൈറ്റ്മെൻ്റ് ഒന്നും തോന്നിയില്ല, എന്തോ ചെയ്യേണ്ടതെന്ന് ഒരു സ്റ്റക്കായി പോയി. പക്ഷേ സഞ്ജോടന പ്രൊഡക്ഷൻ അറിയാം, നന്നായിട്ട് അറിയാം. പടം ഒരു റോം കോം ത്രില്ലറാണ്, ഒരു സ്ഥിരം നമുക്ക് ഒരു കൊമേഴ്ഷ്യൽ പടമായി. മലയാള സിനിമ വലിയൊരു മൊമെന്റിലാണത്. അപ്പോൾ ആ ഒരു മൊമെൻ്റിൽ തന്നെ നമുക്കും ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ആ അത് പരമാവധി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല കിട്ടിയ ഒരു പ്ലോട്ടാണ് നമ്മൾ കൈയിലിരിക്കുന്നത്. തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് നോക്കാം.